ഹായ്. അപ്പം ഇപ്പം നല്ല ചൂടുകാലമൊക്കെ അല്ലേ. അപ്പം ഞാൻ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്ന റെസിപ്പി നാരങ്ങ കൊണ്ടൊരു സംഭാരം. നമ്മൾ മോര് സംഭാരമൊക്കെ കുടിക്കാറില്ലേ, അതുകൊണ്ട് അതുപോലെ തന്നെ നാരങ്ങ കൊണ്ടൊരു അടിപൊളി സംഭാരം. അതുപോലെ തന്നെ അപ്പായുടെ 70-ാം പിറന്നാളാഘോഷമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും ഇതാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുതേ. ഓക്കേ. അപ്പം നാരങ്ങ സംഭാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 2 നാരങ്ങയുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ പച്ചമുളക് 2ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഉപ്പുണ്ട്, ഉപ്പുപൊടി ആവശ്യത്തിന് ചേർക്കണം, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അതാണ്ട് ഞാനിവിടെ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പല സാധനങ്ങളൊക്കെ ചതച്ച്, ഇഞ്ചിയും പച്ചമുളകും ജസ്റ്റ് ചതച്ചു, കറിവേപ്പില കുറച്ചിട്ടിട്ടുണ്ട്, അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതാണ് ഞാനിവിടെ 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ച ആ കൂട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർക്കുക. അപ്പോൾ നമ്മളുണ്ടല്ലോ, ഇപ്പോൾ ഷുഗറുകാരൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു ഗസ്റ്റ് പെട്ടെന്ന് വീട്ടിൽ വന്നു, അപ്പോൾ അവർക്ക് മിക്കവർക്കും ഇപ്പോൾ ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പഞ്ചസാരയൊന്നും കൂട്ടത്തില്ല അല്ലേ. അപ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകും, അവർക്ക് എന്ത് കൊടുക്കും, എന്ത് വെള്ളം കൊടുക്കും. അപ്പോൾ ഈ ചൂടുകാലത്ത് കയറി വരുമ്പം നമുക്ക് എന്താ പറയണ, ഒരു ഉച്ചയൊക്കെ ആകുന്ന ആ സമയത്താണ് വരുന്നെങ്കിൽ നമുക്ക് കാപ്പി എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണിത്. നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. എന്താ പറയണേ, നമ്മുടെ ഹെൽത്ത് കൂടി നമ്മൾ നോക്കണേ, നമുക്ക് വരുന്ന ഗസ്റ്റുകളുടെ ഹെൽത്ത് കൂടെ നോക്കണം അല്ലേ. അപ്പോൾ ചൂടുകാലത്ത് നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഓക്കേ. എന്താണ്, ഞാൻ കുറച്ച് ഐസ് കട്ടയും കൂടി ഇതിൽ ഇട്ടിട്ടുണ്ടേ. എന്നാണ്ട് നിങ്ങൾക്ക് ഇത് അരിച്ച് വേണമെങ്കിലും നോക്കാം കേട്ടോ. അരിച്ചാണെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ സംഭാരത്തിനൊന്നും നമ്മൾ അരിക്കണ്ട, കാരണം നമ്മളിത് കുടിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ കുടിക്കുന്ന കൂട്ടത്തിൽ നമുക്ക് കിട്ടണം. അങ്ങനെയാണല്ലോ സംഭാരം, ജ്യൂസ് അല്ലല്ലോ. അപ്പം അരിക്കൊന്നും വേണ്ട കേട്ടോ.